ക്യാരക്ടറിന്റെ പേര് ഭാവന അവതരിപ്പിച്ച കഥാപാത്രം പത്മ. സിനിമ ഓർമ്മയുണ്ടോ? പത്മ. പത്മ സ്വപ്നക്കൂട്. Absolutely. സ്വപ്നക്കൂട്. ചേട്ടന് മാത്രമേ എന്നോട് ഇഷ്ടമുള്ളൂ. ബാക്കി 3 പേരും അതിൽ പാട്ട് പാടിയ ഒരാളും ഇങ്ങനെ അറിയായിരുന്നു. ചോദ്യം മിഥുനോടല്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ മറച്ചേനെ. അപ്പോ പാട്ട്. മറക്കാമെല്ലാം മറക്കാം, നിനക്കായി എല്ലാം മറക്കാം, കണ്ടു കൊതിച്ചതെല്ലാം, നെഞ്ചിൽ നിറച്ചതെല്ലാം, കഴിഞ്ഞ കഥയിലെ ഓർമ്മകളായി ഇനി മറന്നുകൊള്ളാം, ഞാൻ മറന്നുകൊള്ളാം. മറക്കാമെല്ലാം മറക്കാം, നിനക്കായി. അവിടെ നിന്ന് നേരെ സിത്തുമണിയിലോട്ട്. വരട്ടെ വരട്ടെ. സിത്തു, പരിമളം ക്യാരക്ടർ. എനിക്കറിയാം. എനിക്ക് മനസ്സിലായി. ആദ്യമേ കൈപൊക്കി അവിടെ ഒരാൾ. ഭാവനയെ നമുക്ക് തന്ന അതെ പരിമളം നമ്മൾ. കാത്തു കാത്തൊരു മഴയത്ത് നനഞ്ഞു കുളിരണ മാനത്ത്, കാത്തു കാത്തൊരു മഴയത്ത് നനഞ്ഞു കുളിരണ മാനത്ത്, കറുത്തരാവിൻ പടിയേറി വെളുവെളുത്തൊരു രാത്താരം, കാത്തു കാത്തൊരു മഴയത്ത് നനഞ്ഞു കുളിരണ മാനത്ത്, കറുത്തരാവിൻ പടിയേറി വെളുവെളുത്തൊരു രാത്താരം. അതൊരു ഖവാലി ഫീൽ കൊടുത്തുള്ളേ. അതെ, ഇത് എന്റെ ഫസ്റ്റ് സോങ് ആണ്. അതെ, എന്റെ ലൈഫിലെ എന്റെ ഫസ്റ്റ് മൂവിയിലെ എനിക്ക് ആകെ കൂടുതലുള്ള ഒരു സോങ് ഇതാണ്. എന്തെങ്കിലും ഒരു ഡയലോഗ് ഓർമ്മയുണ്ട് ആ സിനിമയിൽ? ശ്യാമണ്ണ ശിവണ്ണ എന്താ മറ്റേ ചാളക്കുട്ട റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അടുത്തത് റിമിക്ക്. റിമോ, ക്യാരക്ടർ നെയിം ഇന്ദിര. ഇത്തിരി പാടാണ്. അല്ല, പക്ഷെ റിമോ പാടിയിട്ടുണ്ട് ആ പടത്തിൽ. അതാണ് സ്ത്രീലിംഗമല്ല, സ്ത്രീലിംഗമല്ല, ചന്തു. അതെന്നിട്ടാ അവസാനിപ്പിക്കുക സിത്തുവിന്റെ അടുത്ത്. അല്ല, ഞാനേ ഭാവനയ്ക്ക് വേണ്ടി ഫസ്റ്റ് തെന്നിന്ത്യൻ നായിക്ക് ഞാൻ ശബ്ദം നൽകിയത് വലത്തോട്ട് തിരിഞ്ഞാൽ 4ാമത്തെ വളവ് എന്ന് തുടങ്ങി ഏറ്റവും ലേറ്റസ്റ്റ് ഹിറ്റായ ജില്ലൻ ജില്ലാല. അത് കരിയറിലൊരു ഉഗ്രൻ പാട്ട് തന്നെയാണ്. ശരിക്കും അയ്യോ, അത് ഭയങ്കര. അപ്പൊ ചതിക്കാത്ത ചന്തു സെലിബ്രേഷൻ സോങ് ആണല്ലേ? അതെ അതെ. ചതിക്കാത്ത ചന്തുവില് ഞാൻ പാടിയേക്കുന്നത്, ഞാനും ജോൾസിനെയും കൂടെ ചേർന്നാ പാടിയേക്കുന്നത്. പക്ഷെ നല്ല രസമുള്ള പാട്ടാ. നവ്യയും മാവനെയും കൂടെ ചേർന്ന് നല്ലൊരു പാട്ടാ. പക്ഷെ ഇപ്പൊ ഞാൻ പാടാൻ പോകുന്നത് അതിൽ തന്നെ ഞാനും വരട്ടെ ആട് മേയ്ക്കാൻ കാനന ചായയിൽ എന്നുള്ള പാട്ടാണ്. കേട്ടു കേട്ടു ഓടിക്കോ. ഞാനും വരട്ടെ ആടുമേക്കാൻ കാടിനുള്ളിൽ, ഒരു പുന്നാരേ മാമ്പു പൂക്കും മാസമല്ലേ, ഓടക്കുഴലൂതിക്കൊണ്ടടുത്തിരിക്കാം, ഒരു മരച്ചായയിൽ കിടന്നുറങ്ങാം, കണ്ണാരം പൊത്താം, പിന്നാരം ചൊല്ലാം, കുഞ്ഞാടിൻ കൂട്ടത്തിൽ കൂത്താടാം. ഞാനും വരട്ടെ ആടുമേക്കാൻ കാടിനുള്ളിൽ. അപ്പൊ കലക്കി. അപ്പൊ അടുത്തത് ഇനിയിപ്പോ ജോ ബേബിക്കല്ലേ ഉള്ളൂ. ഇത്ര സംശയം തന്നെ ഞാനേ ഉള്ളൂ. അല്ലേ, വേറെ ആൾക്കാർക്ക് ആർക്കെങ്കിലും കൊടുക്കണോ എന്ന് ചോദിക്കാനിരിക്കായിരുന്നു ഞാൻ. എന്തായാലും ജോ ബേബി റെഡി? റെഡി പറയൂ, ചോദിക്കൂ. ക്യാരക്ടറിന്റെ പേര് ലീല. അറിയാത്താരും ഉണ്ടാവില്ലല്ലോ. ലാലന്റെ ഓപ്പോസിറ്റ് ഫസ്റ്റ് ചെയ്യണ പടമല്ലേ നരൻ? അല്ലെ ലാലന്റെ? അല്ല, ഞാൻ അതിന് മുൻപ് മറ്റേ ഉദയനാണ് താരത്തിലെ ഒരു ഗസ്റ്റ് റോൾ ചെയ്തു. അപ്പൊ ജോ, നരനിലെ പാട്ട്.
ഓമൽ കൺമണി ഇതിലിവാ കനവിൻ തിരകളിലൊഴുകിവാ നാടിൻ നായകനാകുവാൻ എന്നോമനെ ഉണരു നീ അമ്മപ്പുഴയുടെ പൈതലായി അന്നൊഴുകി കിട്ടിയ കർണനായി നാടിന് മുഴുവൻ സ്വന്തമായി എൻ ജീവനെ വളരു നീ കുടിൽ മെയ്യുവാൻ മുകിലുകൾ അതിൽ മാറി വീഴ്ചുവരുകൾ നിനക്കൊരു കുടം കുളിരുമായി പുതുമഴ മണിമഴ വരവായി നരൻ ഞാനൊരു നരൻ ഒരു ജന്മം നേടിയ നരൻ ഓ നരൻ ഞാനൊരു നരൻ നരൻ ഞാനൊരു നരൻ ഒരു ജന്മം നേടിയ നരൻ ഓ നരൻ ഞാനൊരു നരൻ ആ പാട്ട് കേൾക്കുമ്പോഴേ ഇപ്പോഴും ഓ, രോമാഞ്ചം സത്യം. ആ ഭാഗം അതിലൂടെ നമുക്ക് transported ആയി എന്നുള്ളതാണ്. പോയി ശരിക്കും ആ മീനച്ചിലാറിലൂടെ അങ്ങ് നമ്മൾ ഒഴുകി. സത്യം ഭയങ്കര രസമാണ്. അപ്പൊ അതാ നമുക്ക് ഒരാൾക്കും കൂടി കൊടുക്കാം. കുട്ടിപ്പട്ടാളത്തിന്റെ നേതാവ് പുള്ളിക്കാരിക്ക് ഒരു ചെറിയ ചലഞ്ച് കൊടുക്കണ്ടേ? ആ പിന്നെ വേണം. അത് എനിക്കിട്ടാണോ? ഓക്കെ, താങ്ക് യു. അതെ നിങ്ങൾക്ക് അഞ്ജു അഞ്ജു ആ പറഞ്ഞോളൂ. ക്യാരക്ടറിന്റെ പേര് ആ. സന്ധ്യ. എനിക്കറിയാം ക്രോണിക് ബാച്ചിലർ. ആഹാ, right. അത് പറ്റൂല, പാട്ട് പാടണം. ചുണ്ടത്ത് ചെത്തിപ്പൂ ചെണ്ടു വിരിഞ്ഞു പല്ലാക്ക് മുക്കുത്തി കല്ലു മിനുങ്ങി കല്യാണ ചെമ്പുന്നിൻ താലി കിലുങ്ങി അല്ലിപ്പൂലോലാക്കിൻ ചേലു കിണുങ്ങി ഇനിയും വരാത്തതെന്ത് എൻ തുമ്പിനി അരികിൽ വരാത്തതെന്ത് ഇനിയും വരാത്തതെന്ത് എൻ തുമ്പിനി അരികിൽ വരാത്തതെന്ത് ചുണ്ടത്ത് ചെത്തിപ്പൂ ചെണ്ടു വിരിഞ്ഞു പല്ലാക്ക് മുക്കുത്തി കല്ലു മിനുങ്ങി ഇനിയും വരാത്തത്